പ്രശാന്ത് ഏട്ടാ, ഹിമന്ത ബിശ്വ ശർമ്മ, അസം മുഖ്യമന്ത്രി. സാധാരണ ഗതിയിൽ ഈ മമതാ ബാനർജി ഒന്നും കയറി ആരും വെല്ലുവിളിക്കാറില്ല. പക്ഷേ ഇവിടെ മമതാ ബാനർജിയോട് പറഞ്ഞിരിക്കുന്നത് വരട്ടൊന്നും ഇങ്ങോട്ട് വേണ്ട, ആസാമിനെ പേടിപ്പിക്കാൻ നിങ്ങൾ ആരാണ് എന്നാണ് ഹിമന്ത ബിശ്വ ശർമ്മ ചോദിച്ചിരിക്കുന്നത്. മമതാ ബാനർജിയുടെ വിവാദമായൊരു പ്രസ്താവന വന്നിട്ടുണ്ട്, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ താഴെയിറക്കും, അതുപോലെ അസം, ബീഹാർ, ജാർഖണ്ഡ്, UP ഇവിടെല്ലാം കത്തും, ഇവിടെല്ലാം ഞങ്ങൾ കത്തിക്കും, പിന്നെ ബംഗ്ലാദേശിനോട് എനിക്ക് സ്നേഹമാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള, നമ്മളും അവരും ഒന്നാണ് എന്നൊക്കെ പറയുന്ന തരത്തിലുള്ള പ്രസ്താവന വന്നിട്ടുണ്ട്. അപ്പോൾ അപ്പോഴാണ് പറഞ്ഞത് ഇവിടെ പ്രശ്നമുണ്ടാക്കിയാൽ, അതായത് ബംഗാളിൽ പ്രശ്നമുണ്ടാക്കിയാൽ ആസാം ഞങ്ങൾ കത്തിക്കും, അവിടെയും കത്തിക്കും എന്ന് പറഞ്ഞ് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെല്ലാം പ്രശ്നമുണ്ടാക്കും. അപ്പോഴാണ് ഹിമന്ത ബിശ്വ ശർമ്മ ചോദിച്ചത്, അങ്ങനെ പറയാൻ നിങ്ങൾക്ക് എന്ത് അവകാശമാണുള്ളത്? നിങ്ങളെ പരാജയപ്പെട്ട നിങ്ങളുടെ രാഷ്ട്രീയം കൊണ്ട് ഇന്ത്യ കത്തിക്കാൻ ശ്രമിക്കരുത്, നിങ്ങൾ പരാജയപ്പെട്ട നേതാവാണ്, നിങ്ങൾ ഇന്ത്യ കത്തിക്കാൻ ശ്രമിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട്, അതായത് ഈ പണ്ട് രാഹുൽ ഗാന്ധിയെ കാണാൻ ചെന്ന സമയത്ത് ഇദ്ദേഹം ബിസ്ക്കറ്റ്, പട്ടിക്ക് ബിസ്ക്കറ്റ് കൊടുത്തുകൊണ്ടിരുന്നതുകൊണ്ടാണ് പുള്ളി ഇറങ്ങിപ്പോയി BJP ചേർന്ന്. ആ മനുഷ്യനോടാണ് ഇമാതിരി അഭ്യാസമായിട്ട് ചെല്ലുന്നത്. ശരിയായി, ഇപ്പോൾ UP കഴിഞ്ഞാൽ ഏറ്റവും ശക്തനായ മുഖ്യമന്ത്രിമാരിൽ ഒരാളാണ് ശർമ്മ. അപ്പോൾ ഇതിനകത്ത് പശ്ചിമബംഗാൾ മുഖ്യമന്ത്രിയുടെ പ്രസ്താവന നിസ്സാരമായിട്ട് കാണണ്ട, അതിനകത്ത് ഒരു വിഭജന രാഷ്ട്രീയം വരുന്നുണ്ട്. ആ ഒരു വിഭജന ബ്ലഡ് ബംഗ്ലാദേശിൽ അല്ലെങ്കിൽ ബംഗാളിൽ ഉള്ളവരുടെ സിരകളിൽ ഓടുന്ന, ബംഗ്ലാദേശികളുടെ സിരകളിൽ ഓടുന്ന ഒരു ബ്ലഡ് തന്നെ ബംഗാളിലും ഓടുന്നുണ്ടോ എന്ന് സംശയിക്കേണ്ടതായിട്ടുണ്ട്. സ്വാതന്ത്ര്യാനന്തരം സ്വാതന്ത്ര്യ സമര കാലത്തോട്ട് ഈ ഒരു വിഭജന രാഷ്ട്രീയത്തിൻ്റെ ഒരു ത്വര പശ്ചിമബംഗാൾ നിൽക്കുന്നതായിട്ട് നമുക്ക് മനസ്സിലാവുന്നു പല ഘട്ടങ്ങളിൽ പരിശോധിക്കുമ്പോഴും. മാത്രമല്ല, മമതാ ബാനർജിയുടെ ഉള്ളിലിരിപ്പ് എന്ന് പറഞ്ഞാൽ വളരെ കൃത്യമായിട്ട് അവരുടെ നീക്കങ്ങൾ എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ നിന്ന് വിഭജിച്ച് ഒരു സ്വതന്ത്ര രാജ്യം, അത് ബംഗാളാകട്ടെ എന്നുള്ള രീതിയിലേക്കുള്ളൊരു പോക്കാണ് പല ഘട്ടങ്ങളിലും അവരുടെ പ്രസ്ഥാനങ്ങളിൽ നിന്നും അവരുടെ ചെയ്തികളിൽ നിന്നും ഒക്കെ ഉടലെടുക്കുന്നത്. അവർ സ്വതന്ത്ര രാഷ്ട്രം എങ്ങനെയാണെന്നുള്ള രീതിയിലേക്കാണ് അവരുടെ എല്ലാ പോക്കുകളും. ഇപ്പോൾ ഏറ്റവും അവസാനം ഈ മെഡിക്കൽ കോളേജ് പീഡനവുമായിട്ട് ബന്ധപ്പെട്ടും യാതൊരു എന്തെല്ലാം വെല്ലുവിളികൾ വന്നതൊക്കെയും അതൊക്കെ അതിജീവിച്ച് നിൽക്കുന്ന ഒരു, അല്ലെങ്കിൽ അതിനെയൊക്കെ പുല്ലുപോലെ കണ്ട് നിൽക്കുന്ന ഒരു രീതിയാണ്. മാത്രമല്ല, ജനങ്ങളുടെ ഇടയിൽ അത്രയും ക്രൂരമായൊരു പ്രവൃത്തി ന്യായീകരിക്കുന്ന രീതിയിലേക്ക്, അതാണ് ശരിയെന്നുള്ള രീതിയിലേക്ക് അവരുൾപ്പെടെയുള്ളവർ, ഉൾപ്പെടെയുള്ള അവരുടെ പാർട്ടിക്കാർ, അല്ലെങ്കിൽ ഇസ്ലാമിസ്റ്റുകൾ, അല്ലെങ്കിൽ രാജ്യവിരുദ്ധ ശക്തികളെ കൂട്ടിക്കൊണ്ട് തെരുവിൽ പ്രകടനം നടത്തി ഒരു കലാപാഹ്വാനത്തിന് ആദ്യം തന്നെ തുടക്കമിട്ടതാണ് മമതാ ബാനർജിയുടെ ഈ സമരത്തിൽ നമ്മൾ കണ്ടത്. കാരണം ഇത് ശരിയല്ല എന്ന് പറഞ്ഞ് ജനങ്ങൾ അവരുടെ മുദ്രാവാക്യമായിട്ട് റോഡിലിറങ്ങി നീതി വേണമെന്ന് പറയുമ്പോൾ, അല്ല ഇതാണ് ശരി, ഇതൊക്കെ നടക്കും എന്നുള്ള രീതിയിലേക്കുള്ള ഒരു സമരമായിട്ടല്ലേ നമുക്ക് ആ മമതാ ബാനർജി മുഖ്യമന്ത്രി, അല്ലെങ്കിൽ ആഭ്യന്തരമന്ത്രി, അല്ലെങ്കിൽ ആരോഗ്യവകുപ്പ് മന്ത്രി ആയിട്ടുള്ള അവർ റോഡിലിറങ്ങുമ്പോൾ അതിൽ നിന്ന് മനസ്സിലാവുന്നത്. മാത്രമല്ല, ഇന്നത്തെ പ്രസ്താവന, കാരണം ഇന്നലെ ബന്ധമായിരുന്നു, അവിടെ ജനങ്ങൾ ഭയങ്കര ഈ വിഷയങ്ങൾക്ക് അല്ലെങ്കിൽ അവിടുത്തെ ഭരണത്തിനെതിരെ വലിയ വികാരത്തിലാണ്. പ്രതിപക്ഷ പാർട്ടികൾ എല്ലായിടത്തും ഒരു വിഷയങ്ങൾ വന്നാൽ ആ അതിനകത്ത് ന്യായം അന്യായം കണ്ട് ഏറ്റെടുത്ത് സമരങ്ങൾ നടത്താറുണ്ട്. അപ്പം ആ സമരത്തിൻ്റെ പുറകിൽ BJP ആണെന്നും, ആ സമരത്തിൻ്റെ പുറകിൽ BJP ആയാൽ പശ്ചിമബംഗാളിൽ വിഷയങ്ങൾ ഉണ്ടാക്കുകയും എൻ്റെ ഭരണത്തിൻ്റെ തടസ്സം നിൽക്കുകയൊക്കെ ചെയ്താൽ ഞാൻ ഇന്ത്യ അങ്ങ് കത്തിച്ചിട്ട്, അത് തന്നെയാണ് പറഞ്ഞത്, ഓരോ സ്റ്റേറ്റിൻ്റെ കാര്യം എടുത്ത് പറയണ്ട, ഇന്ത്യയിൽ മൊത്തവും കലാപം ഉണ്ടാക്കിയിട്ട് ഇന്ത്യ ആ കലാപത്തിൻ്റെ അവസാനം നരേന്ദ്രമോദിയുടെ കസേര നഷ്ടപ്പെടും എന്നാണല്ലോ ഇന്നലെ പറഞ്ഞത്. അതായത് ഒരു കലാപാഹ്വാനം തന്നെയാണ് പശ്ചിമബംഗാൾ മുഖ്യമന്ത്രി നടത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഒരു കലാപാഹ്വാനം അത്തരത്തിൽ ഒരു നേതാവിന് നടത്തണമെങ്കിൽ അതിന് ഉരുത്തിരിക്കത്തക്കോണം ഇന്ത്യയിലുടനീളം കലാപകാരികളെ സജ്ജമാക്കിയിട്ട് ഉണ്ട് എന്നുള്ള ബോധ്യം അവർക്കുണ്ടാവണം. ചുമ്മാ അങ്ങ് പറയേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ട് തന്നെയാണ് പല ടോക്കുകളിലും നമ്മൾ ബംഗ്ലാദേശിലെ കലാപത്തിന് ശേഷം പറഞ്ഞത്, ഇന്ത്യയിൽ ഉടനീളമുള്ള ഏകദേശം കൃതവും അനുകൃതവുമായിട്ടുള്ള 2 കോടി ബംഗ്ലാദേശികളെ സൂക്ഷിക്കണം, ഏതെങ്കിലും ഒരു സമയത്ത് അവർക്ക് ഉയർത്തെഴുന്നേക്കാൻ പറ്റുന്ന ഒരു ഘട്ടം വന്നാൽ, ഒരു കലാപത്തിന് അവർക്ക് തീ കൊളുത്താൻ പറ്റുന്ന ഒരു ഘട്ടം വന്നാൽ, അത് ഏറ്റെടുക്കാൻ പറ്റുന്ന ഒരു ഘട്ടം വന്നാൽ, ആ കലാപം ഉരുത്തിരിക്കാൻ ഇന്ത്യയിൽ അവർ സജ്ജമായിട്ട് നിൽക്കും. പശ്ചിമബംഗാളിലെ ഒരു അവസ്ഥയെന്ന് പറഞ്ഞാൽ, പശ്ചിമബംഗാളിൽ ഏതാണ്ട് 7-8 ജില്ലയിൽ രോഹിണ്യ മുസ്ലിങ്ങളും അല്ലെങ്കിൽ ബംഗ്ലാദേശികളും ഒക്കെ കയറി അവരുടെ ആധിപത്യത്തിലാണ് അവിടെ നിൽക്കുന്നത്.
പല ഘട്ടങ്ങളും പല ഒന്നാളൊരു എം പി ഒരു ഭാര്യയും ഭർത്താവിനെയും കൊണ്ട് കാമുകനെയും കാമിക്കൊണ്ട് തല്ലിക്കൊണ്ട് പറഞ്ഞത് ഇത് ഇസ്ലാമിക രാജ്യം ഇവിടുത്തെ നിയമം എങ്ങനെയാണ്? അതായത് സ്വതന്ത്ര ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തെ അത് ഒരു ലോക്സഭ എം പി തെരുവിലിറങ്ങി പറഞ്ഞ വാചകങ്ങളാണ്, നിസ്സാരമല്ല. അവരുടെ മനസ്സിലിരിക്കുന്ന കാര്യമാണ് പറഞ്ഞത്, അല്ലെങ്കിൽ അവർ ആ പ്രദേശത്തെ നയിക്കുന്ന രീതിയാണ് ആ കാണിച്ചത്. അപ്പോൾ അതൊരു വലിയ പ്രശ്നത്തിലേക്കാണ്. അതുകൊണ്ട് തന്നെയാണ് വളരെ സമീപന അല്ല സമചിത്തതയോടുകൂടി അല്ലെ സമീപനത്തോടുകൂടി സംയമനം പാലിച്ച് ഈ പല ഘട്ടങ്ങളിലും പല വിഷയങ്ങളും വരുമ്പോൾ അവിടെ ഇടപെടുന്നത്. കാരണം നമ്മൾ നേരത്തെ ഒരു ടോക്കിൽ പറഞ്ഞതുപോലെ നമ്മൾ 7 ട്രില്യൺ എക്കണോമിയിലേക്ക് പോകുന്ന ഒരു രാജ്യത്തിനകത്ത് ശത്രു രാജ്യങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ, അല്ലെങ്കിൽ ആഭ്യന്തര ശത്രുക്കൾ നമ്മുടെ ആഭ്യന്തര ശത്രുക്കൾ നമ്മുടെ അകത്തുള്ള ശത്രുക്കൾ ആഗ്രഹിക്കുന്നത് പോലെ ഒരു കലാപമോ വിഷയമോ ഒക്കെ ഉണ്ടായാൽ നമ്മുടെ ആ എക്കണോമിക്കൽ ഗ്രോത്തിന് അത് ബുദ്ധിമുട്ടുണ്ടാവും. ഈ എക്കണോമിക്കൽ ഗ്രോത്തിന് ബുദ്ധിമുട്ടുണ്ടായാൽ ആ രാജ്യം പുറകോട്ട് പോകും. ആ രാജ്യം എക്കണോമിക്കലി പുറകോട്ട് പോയാൽ മാത്രമല്ലേ നമ്മുടെ ശത്രു രാജ്യങ്ങൾ ആഗ്രഹിക്കുന്നുള്ള കാര്യങ്ങൾ നടക്കത്തുള്ളൂ. പശ്ചിമബംഗാളിൽ അല്ലെങ്കിൽ വിഷയമുണ്ടായാൽ, ഇന്ത്യയിലുടനീളം കലാപം പടർന്നാൽ ഇന്ത്യയിലുടനീളമുള്ള വളർച്ചയെ അത് ബാധിക്കും. അതുകൊണ്ട് തന്നെയാണ് വളരെ ഇതിനെക്കാട്ടിലൊക്കെ വീറും വാശിയും ആർജവും കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന പാർട്ടിയും സംവിധാനവും ഒക്കെയാണ് ഇന്ത്യ മഹാരാജ്യം ഭരിക്കുന്നത്. പക്ഷേ അവർ പല ഘട്ടത്തിലും ഇന്ത്യ മഹാരാജ്യം ഭരിക്കുമ്പോൾ പല വിഷയങ്ങളും വളരെ സൈലൻ്റായിട്ട് നിന്ന് ഇന്ത്യയിൽ ആ വിഷയം ഇന്ത്യക്ക് ബാധിക്കുന്ന രീതിയിലേക്ക് പോകാതെ അതിന് വേണ്ട രീതിയിൽ അത് അടിച്ചമർത്തി പോകുന്ന ഒരവസ്ഥയാണ് നമ്മൾ കാണുന്നത്. ഇതിൻ്റെ കാരണമെന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ വളർച്ച 3rd ലോക രാജ്യത്തിലേക്ക് വളരുന്നു. അതിനുശേഷം 2047 ഇന്ത്യ ലോകത്ത് 1st ആവണം എന്നുള്ള രീതിയിൽ നയിക്കുന്ന ഒരു പ്രധാനമന്ത്രിയാണുള്ളത്. നമ്മളീ പറയുന്നത് പോലെ ഇന്ത്യയിൽ കലാപം ഉണ്ടാക്കാൻ സാധിക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ദരിദ്രന്മാരായിട്ടുള്ള അല്ലെങ്കിൽ അസ്വസ്ഥരായിട്ടുള്ള ദാരിദ്ര്യം അനുഭവിക്കുന്ന ജനങ്ങൾ കൂടുതലുള്ള ഒരു പ്രദേശമാണെങ്കിൽ അവിടെ കലാപം ഉണ്ടാക്കുന്നതിന് വളരെ പെട്ടെന്ന് സാധിക്കും. അത് അല്ലെങ്കിൽ സുഭിക്ഷമായിട്ടും അല്ലെങ്കിൽ ഏറ്റവും സംവിധാനങ്ങളെല്ലാം ഉരുത്തിരിഞ്ഞ് നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു രാജ്യത്ത് കലാപം ഉണ്ടാവാൻ ആഗ്രഹിക്കത്തില്ല. അത്തരത്തിൽ കലാപം ഉരുത്തിരിച്ചു വന്നാൽ തന്നെ ആ രാജ്യത്തെ ജനത ആ കലാപത്തെ ഇല്ലായ്മ ചെയ്യുന്ന ഒരു രീതിയിലേക്ക് യൂറോപ്യൻ രാജ്യങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് വളരെ ദീർഘവീക്ഷണമുള്ള ഒരു പ്രധാനമന്ത്രി ഇന്ത്യ മഹാരാജ്യം ഭരിക്കുമ്പോൾ അദ്ദേഹം ഇവിടുത്തെ ഒരാളുടെ മിനിമം വരുമാനം ഒരു കൊല്ലത്തെ 2.5 ലക്ഷം 3 ലക്ഷം രൂപ 7 ട്രില്യൺ എക്കണോമിയിലേക്ക് പോയാൽ ആ അതിലേക്ക് വരും. അപ്പോഴത്തേക്ക് അപ്പം സാധാരണക്കാരായിട്ടുള്ള ജനം അല്ലെ 60% വരുന്ന നമ്മുടെ വരുമാനമില്ലാത്ത പട്ടികജാതിക്കാരനും പട്ടികവർഗ്ഗക്കാരനും OBC ഒക്കെ ആ രീതിയിലേക്ക് വരുമ്പോൾ അവനെ പിന്നെ ഏതെങ്കിലുമൊക്കെ മുദ്രാവാക്യത്തിൻ്റെ പേരിൽ നെറേറ്റീവ്സിൻ്റെ പേരിൽ കലാപാഹ്വാനത്തിന് കൊണ്ടുപോകാനും ഇന്ത്യക്കെതിരെ തിരിക്കാനും ഒന്നും പറ്റത്തില്ല. അവൻ സുഭിക്ഷമായിട്ട് സുഖമായിട്ട് അവൻ്റെ പട്ടിണിയില്ലാതെ എല്ലാ സംവിധാനത്തിനും കൂടി ജീവിക്കുന്ന ഒരവസ്ഥ വരും. അത്തരത്തിലേക്ക് രാജ്യത്തെ ഉരുത്തിരിച്ചെടുക്കുന്നതിന് വേണ്ടി ഒരു രാജ്യത്തെ നയിച്ചുകൊണ്ടിരിക്കുമ്പോൾ സ്വാർത്ഥ താല്പര്യത്തിനും സ്വന്തം രാജ്യം നിർമ്മിക്കുന്നതിന് വേണ്ടിയൊക്കെയുള്ള ഭരണാധികാരികൾ ആ രാജ്യത്ത് ഉണ്ടെങ്കിൽ അവർ ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് വേണ്ടി തയ്യാറാകും. അത് അപക്വമായ ഒരു സ്ത്രീ ആയതുകൊണ്ട് ഒരു അത് പെട്ടെന്ന് അവരുടെ വായിൽ നിന്ന് ഒരു ക്ഷോഭത്തിൽ വെളിയിൽ വന്ന് അവരെ അറിയാമല്ലോ സൈക്കോ പോലുള്ള പെൺപിള്ളെ എന്ത് പറയണം, എപ്പോൾ പറയണം, ഏത് രീതി പറയണമെന്നൊന്നും അറിയത്തില്ല. അതുകൊണ്ടാണ് ഇവർ ഇത്ര രീതി പ്രവർത്തിക്കുന്നത്. അതുകൊണ്ടാണ് അവരുടെ ഉള്ളിലിരിക്കുന്ന സാധനം വെളിയിൽ വന്നത്. ഇത് വളരെ കാലം മുമ്പേ അവരുടെ ഉള്ളിൽ ഇരിക്കുന്നതാണെന്നും ഇത് ആ രീതിയിലാണ് അവരുടെ പ്രവർത്തനം മുന്നോട്ട് പോകുന്നതും അവരുടെ ഭരണ സംവിധാനത്തെയോ അല്ലെങ്കിൽ ഈ പറയുന്ന കേന്ദ്രത്തെയോ ഒന്നും അംഗീകരിച്ച് പോകുന്ന ഒരു സ്ത്രീ അല്ലെന്നും അല്ലെങ്കിൽ ജനാധിപത്യ സംവിധാനത്തിന് വേണ്ട രീതിയിലുള്ള പ്രോത്സാഹനമൊന്നും കൊടുത്ത് ജനങ്ങൾ മൊത്തം വോട്ട് ചെയ്ത് അധികാരത്തിൽ വരുന്ന സ്ത്രീ അല്ലെന്നും ഒക്കെ ഉള്ള കാര്യം ഈ ഇന്ത്യ മഹാരാജ്യം ഭരിക്കുന്നവർക്കും എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പം ഇതൊരു കലാപാഹ്വാനമാണ്. ആ കലാപാഹ്വാനം ഇവിടെ വേണ്ട എന്ന് ഹേമന്ത് വിശ്വശർമ്മ മോദി പറയുന്നതിന് പകരം ആ സ്ഥാനത്ത് നിന്നങ്ങ് പറഞ്ഞതേ ഉള്ളൂ. അതൊക്കെ അങ്ങ് മനസ്സിലിരിക്കട്ടെ, ഇവിടെ നടക്കത്തില്ല. തോന്നലുണ്ടെങ്കിൽ ഇന്ത്യ മഹാരാജ്യം നടക്കത്തില്ല, അത് വേറെ കാര്യം. നമ്മൾ പിന്നെ അത് ചാടിക്കേറി ഇതിനകത്തൊരു പ്രശ്നം ഉണ്ടാക്കുകയെന്ന് പറഞ്ഞാൽ ഈ ഒരു വിഷയമുള്ള രാജ്യമാണ്, ആ വിഷയത്തിൽ ഉള്ള രാജ്യമാണെന്ന് പറയുമ്പോൾ ഈ പറയുന്ന ബിസിനസ്സിൻ്റെ കാര്യത്തിലും കയറ്റുമതി ഇറക്കുന്ന കാര്യത്തിലും നമ്മുടെ പുരോഗതിയുടെ കാര്യത്തിലും ഒക്കെ ഒരു ബുദ്ധിമുട്ടുണ്ടാവും. ആ ഒരു ചെറിയ ബുദ്ധിമുട്ട് പോലും നമ്മൾ വളരെ കൃത്യമായിട്ടുള്ള കാര്യം നയിച്ചുകൊണ്ട് പോകുമ്പോൾ ഉണ്ടായാൽ നമുക്ക് അത്രയും പുറകോട്ട് നടക്കേണ്ടി വരും. ആ നടത്തയ്ക്ക് ഗുണമാകുന്ന രീതിയിലേക്ക് ഉള്ള കാര്യങ്ങൾ ഉണ്ടാവണ്ടെന്ന് കണ്ടാണ് അങ്ങനെ നിൽക്കുന്നത്. അല്ലാതെ മമതാ ബാനർജി ആഗ്രഹിക്കുന്നത് പോലെയുള്ള കലാപം ഒന്നും അങ്ങ് പെട്ടെന്ന് ഇവിടെ അങ്ങ് നടത്തിക്കളയാം, അല്ലെങ്കിൽ പശ്ചിമബംഗാൾ ഒരു രാജ്യമാക്കി കളയാമെന്നൊന്നും വിചാരിക്കേണ്ട, നടക്കുമെന്ന് തോന്നുന്നില്ല. ഇത് ഇന്ത്യയാണ്. യഥാർത്ഥത്തിൽ ഇവരൊരു രാജ്യവിരുദ്ധ പ്രസ്താവനയാണ് നടത്തിയിട്ടുള്ളത്. നമുക്ക് ബംഗ്ലാദേശിനോടാണ് സ്നേഹം എന്ന് പറയുമ്പോൾ ബംഗ്ലാദേശിലെ സംസ്കാരം തന്നെയാണ് നമ്മുടെ സംസ്കാരം. ബംഗ്ലാദേശിനോടാണ് നമുക്ക് ജോൺ പറഞ്ഞ ശരി, ബംഗ്ലാദേശിനോടാ സ്നേഹം എന്നല്ല, ബംഗ്ലാദേശും ഇന്ത്യയും രണ്ട് രാജ്യമാണ്. അതെ, രണ്ട് രാജ്യമാണെന്ന് പറഞ്ഞു. അപ്പൊ പശ്ചിമബംഗാളോ ഇന്ത്യയിലെ പശ്ചിമബംഗാളോ? വളരെ കൃത്യമായിട്ടുള്ള ഒരു പോയിന്റാണ്.
കലാപത്തിന് അവരുടെ പേര് കേസെടുക്കാം, ഭരണഘടനാ ലംഘനത്തിന് അവരുടെ പേര്, അല്ലെങ്കിൽ ഭരണഘടന സത്യപ്രതിജ്ഞാ ലംഘനത്തിന് കേസെടുക്കാം. ഈ രീതിയിലുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അതിൻ്റെ അർത്ഥം എന്തുവാ? ഇത് മുഖ്യമന്ത്രിയെ കേൾക്കുന്ന ജനത എങ്ങനെയാണ് തീരുമാനിക്കേണ്ടത്? നിസ്സാരമായിട്ട് അല്ലെങ്കിൽ അല്ലെങ്കിൽ ചുമ്മാതെ ഒരു വെറുമ്പാക്ക് പറഞ്ഞു പോകുന്ന പോലെ നമുക്ക് പറയാൻ നിൽക്കുമോ? ഇന്ത്യയും ബംഗ്ലാദേശും രണ്ട് രാജ്യങ്ങളാണ്. ഞങ്ങളുടെ ബ്ലഡിൽ കൂടി ഓടുന്ന അതേ രക്തവും ഞങ്ങൾ സംസാരിക്കുന്ന ഭാഷയുമാണ് ബംഗ്ലാദേശികൾ സംസാരിക്കുന്നത്. ഇന്ത്യ അവിടെ നിന്നോട്ടെ, ഇന്ത്യ അവിടെ നിന്നോട്ടെ, നമുക്കൊന്നാവാം. അല്ലെങ്കിൽ നമുക്ക് രണ്ടുപേർ കൂടെ, ഞാൻ നേരെ തിരിച്ചായിരുന്നു, ഇന്ത്യയെ ഞാൻ സ്നേഹിക്കുന്നു എന്നായിരുന്നു അവർ പറയേണ്ടത്. അത് പറഞ്ഞില്ല, പറഞ്ഞില്ല. ഞാൻ ഇന്ത്യയെ സ്നേഹിക്കുന്നു, അതുകൊണ്ട് പ്രധാനമന്ത്രി ഇവിടെ കലാപം ഉണ്ടാക്കരുത് എന്ന് പറഞ്ഞിരുന്നെങ്കിൽ അതിന് വേറെ റൂട്ടാവും. വേറെ അതെ, ഏത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഇവിടെ സംഭവിച്ചിട്ടുണ്ട്, അത് നമുക്ക് പരിഹരിച്ചു പോവാം. ഞാൻ ഇന്ത്യയെ സ്നേഹിക്കുന്നു, ഇന്ത്യയുടെ ഭാഗമാണ്. അതെ, അതല്ല അവർ പറഞ്ഞത്, അതല്ല പറഞ്ഞത്. ഇന്ത്യ അവർക്ക് വേണ്ട. അത് ആ പല ഘട്ടങ്ങളിലും അവരുടെ ഈ 15 കൊല്ലത്തെ പ്രവർത്തനത്തിൽ നിന്ന് മനസ്സിലാവുന്നു, ഇന്ത്യ മഹാരാജ്യത്തെ അംഗീകരിച്ചു പോകുന്നതിന് അവർക്ക് താല്പര്യമില്ല. പലവട്ടം RSS പറഞ്ഞു കഴിഞ്ഞു, സ്വതന്ത്രമായിട്ടുള്ള ഒരു ബംഗാൾ അതാണ് മമതാ ബാനർജിയുടെ ലക്ഷ്യം, അതിന് ഇസ്ലാമിസ്റ്റുകളുടെ സഹായമുണ്ട്. ആ രീതിയിലേക്ക് ഏതവസരത്തിലും പശ്ചിമബംഗാൾ നാളിനെ കയറ്റിയാലും മ്യാൻമറി നാളിനെ കയറ്റിയാലും പാകിസ്ഥാൻ നാളിനെ കയറ്റിയാലും വ്യാജ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി ആളിനെ കൂട്ടി അംഗസംഖ്യ കൂട്ടി കലാപം വേണമെങ്കിൽ കലാപത്തിന് വേണ്ട സംവിധാനങ്ങളും ഒരുക്കങ്ങളും ഒക്കെ കൂട്ടി ആ അവരുടെ ആ താല്പര്യം സംരക്ഷിക്കുന്ന രീതിയിലേക്കൊരു ഒരു രാജ്യത്തെ ഉരുത്തിരിച്ചു കൊണ്ടു ഒരു സംസ്ഥാനത്തെ ഉരുത്തിരിച്ചു കൊണ്ടുവന്ന രീതിയിലേക്കാണ് അവരുടെ പ്രവർത്തനമെന്നും പല ഘട്ടങ്ങളിലും മനസ്സിലായിട്ടുള്ളതാണ്. ഇതിവിടുത്തെ രഹസ്യാന്വേഷണ വിഭാഗത്തിന് വളരെ കൃത്യമായിട്ടറിയാം. അതുകൊണ്ടാണ് ഒരു കലാപ അന്തരീക്ഷത്തിലേക്ക് പശ്ചിമബംഗാൾ ഏത് ഘട്ടത്തിലും വരുന്നു, ആ ഘട്ടത്തിലെല്ലാം കേന്ദ്രം അതിനകത്ത് കൃത്യമായി ഇടപെട്ട് മുന്നോട്ട് പോകുന്നു. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC മലയാളം സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണും അമർത്തുക.